Hi friends, welcome to IME Designs. In the wrap palazzo on a chain other than a meter, ഇനി പാൻഡിന്റെ ക്രോച്ച് ഏരിയ ആണ് മാർക്ക് ചെയ്യേണ്ടത് അതായത് രണ്ട് പാൻഡിന്റെ രണ്ട് കാലുകളും കൂടി ജോയിൻ ചെയ്യുന്ന ഭാഗത്തിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യാം അപ്പോൾ ഇവിടെ 4 ഇഞ്ച് വീതിയിൽ ഇതേപോലെ മാർക്ക് ചെയ്തു ഇത് ഫോൾഡഡ് സൈഡിൽ നിന്നാണ് ഈ 4 ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത് ഈ 4 ഇഞ്ച് വീതി മാർക്ക് ചെയ്ത് അവിടുന്ന് താഴേക്ക് 11 ഇഞ്ച
क्रोचेरी वरच ता ओपन सैड अ ना लेयर वर आगते कोण ता मेल नालिंज मार्क अवड़े और रौंड षेपिल कर्वाइट वरच इवे रौंड षेपिल वरचक पाटे ता वर भाग इन कट्क इत कटेम इन मेलते भाग कट्टे रु पीस सपरेट नामिपि पीस तुणील मड़कीटा ना अब मेलते भाग कट्टे सपरेट इतनी इंगेट इन क्रोचे कट्टे चुटम अर इंच सीम अलवें को स्टिचक ताते पीस मेलते पीसुम चेर्त वे स्टिचक इन इन मूं सैडल अब रु सैड ता वशत उ मड़क वे रुले मड़क स्टिचक अब रू पीस सपरेट वेम स्टिची ऐटों मेलते भाग अब वेस्टिटे अवड़ वर भाग स्टिची अलग मूं सैड इोले रु मड़क वे स्टिचक इन डार्ट अलग टक मार्क अब नाते क्रोचे स्टिच അവിടുന്ന സൈഡിലേക്ക് 6 ഇഞ്ച് വീതിയിൽ മാർക്ക് ചെയ്തു കൊടുക്കാം ഇനി ഡാട്ടിന്റെ ലെങ്ത് വരുന്ന 5 ഇഞ്ച് ആണ് അപ്പോൾ നേരത്തെ 6 ഇഞ്ച് മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് താഴേക്ക് 5 ഇഞ്ച് മാർക്ക് ചെയ്തു കൊടുക്കാം നേരത്തെ 6 ഇഞ്ച് മാർക്ക് ചെയ്തതിന്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഓരോ ഇഞ്ച് വീതം മാർക്ക് ചെയ്യുക എന്നിട്ട് അവിടുന്ന് താഴേക്ക് സ്കെയിൽ വെച്ച് വരച്ചു കൊടുക്കാം ഇതേപോലെ തന്നെ मत सैडूम चेक अब आरंज वीति मार्क ता अंजिं नीलम को रु सैडिले ओर इंज वीत को अोजिपि मार्क इोले ताते पीसी रु सैड डाट मार्क इन डाट स्टिचक वेदपोल मड़क वे साधारण टक् स्टिचे स्टिचक इतिपि ना डाट स्टिचे इन मूंज वीति अरुपति नीलों रे स्ट्रिप कट्जे अब पाटि मेलभागत वे इन ई स्टेपड़े अरक्ट नाग कर्क करक्ट मिडिल भागते मार्किंग पाटि करक्ट मिडिल भागत इतपोले वच पाटि मोशं वशं
സ്ട്രിപ്പിന്റെ നല്ല വശവും ചേർത്തിട്ടാണ് വെക്കേണ്ടത് ഇനി ഇത് മാറി പോവാതിരിക്കാൻ വേണ്ടി കറക്റ്റ് ആയിട്ട് വെച്ചിട്ട് പിന്നെ ഊത്തി കൊടുക്കാം ഇനി 1/2 ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ട് രണ്ടും കൂട ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം സൈഡിലൂടെ ഇനി ഇത് തമ്മിൽ ചേർത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഡാർട്ടിന്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തത് പുറത്തെ സൈഡിലേക്ക് നിൽക്കുന്ന പോലെ വെച്ചിട്ട് വേണം രണ്ടും കൂട ചേർത്ത് സ്റ്റിച്ച് ചെയ്യാൻ ഇനി ഈ സ്ട്രിപ്പ് തയ്ച്ചത് തിരിച്ചിട്ടിട്ട് നല്ല വശത്തേക്ക് വെക്കുക എന്നിട്ട് ഒന്ന് ഉള്ളിലേക്ക് മടക്കുക എന്നിട്ട് വീണ്ടും ഒന്നും കൂടി മടക്കിയിട്ട് അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം അങ്ങനെ പലാസോയുടെ ഒരു സൈഡ് മുതൽ മറ്റേ സൈഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ സ്ട്രിപ്പിൻ്റെ അറ്റം എടുത്തിട്ട് പുറത്തേക്ക് മടക്കുക അതായത് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് രണ്ടായി മടക്കിയിട്ട് ഈ കാണുന്നത് പോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ഇത് മാർക്ക് ഇടുന്നില്ല അതേപോലെ ഇതേ ഈ മാർക്ക് ചെയ്തതുപോലെ സ്റ്റിച്ച് ചെയ്താലും മതിയാവും മാർക്ക് ചെയ്തതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അത് തിരിച്ചിടുമ്പോൾ ഇങ്ങനെ കിട്ടും അത് കഴിഞ്ഞിട്ട് സ്ട്രിപ്പിൻ്റെ രണ്ട് സൈഡും ഉള്ളിലേക്ക് മടക്കുക എന്നിട്ട് വീണ്ടും സ്ട്രിപ്പ് നടുവേ ഒന്നും കൂടി മടക്കിയിട്ട് ഇതേപോലെ എടുക്കുക എന്നിട്ട് പലാസോയുടെ സൈഡിൽ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഇതും ഈ സ്ട്രിപ്പും സ്റ്റിച്ച് ചെയ്ത് ലാസ്റ്റ് വരെ കൊണ്ടുവരിക ഇതേപോലെ തന്നെ രണ്ട് സൈഡിലും ചെയ്തെടുക്കാം ഇത് ചെയ്തതിന് ശേഷം മറ്റേ പീസിലും ഇതേപോലെ തന്നെ സ്ട്രിപ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം റാപ്പ് പലാസോ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് വളരെ ഈസിയാണ് അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഈ പാൻറ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇടുന്നതെന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കാം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അപ്പോൾ ഇനിയും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം താങ്ക് യു